വെൽക്കം ടു അമീസ് റെസിപ്പീസ്. ഇന്ന് നമ്മളിവിടെ ഒരു ചിക്കൻ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ചിക്കൻ മുളകിട്ടത് നല്ല അടിപൊളിയായിട്ട് പത്തിരിയുടെ കൂടെ, അപ്പത്തിൻ്റെ കൂടെ, നൂലപ്പത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി കറിയാണ്. അപ്പോൾ നമുക്ക് നോക്കാം അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ നമുക്ക് ചിക്കൻ കറി റെഡിയാക്കിയാലോ. ഞാനിവിടെ 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. കുക്കറിലാണ് ചെയ്യുന്നത്. അപ്പോൾ നോക്കാം എങ്ങനെയാണെന്ന്. കുക്കറിലേക്ക് നമുക്ക് ചിക്കൻ പീസസ് ഒക്കെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 2 മീഡിയം സൈസ് സവാളയാണ് എടുത്തിട്ടുള്ളത്. നല്ല നൈസായിട്ട് കട്ട് ചെയ്തിട്ടുള്ളത്. അത് ഇട്ട് കൊടുക്കാം. രണ്ട് വലിയ മുളകാണ് എടുത്തിട്ടുള്ളത്. പച്ചമുളക് 2 വലുതാണ് എടുത്തിട്ടുള്ളത്. പച്ചമുളക് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർക്കാം. ഒരു മീഡിയം സൈസ് തക്കാളിയാണ്. ഇത് ഞാൻ ചോപ്പ് ചെയ്തെടുത്തതാണ്. ചെറുതായി അരിഞ്ഞിട്ടാലും മതി. ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി 2 ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി 1 ടേബിൾ സ്പൂൺ, അര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ് ആവശ്യത്തിന്, ടേബിൾ സ്പൂൺ, ഗരം മസാല 1 ടേബിൾ സ്പൂൺ. ഇനി ഇവയെല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. കൈകൊണ്ട് തന്നെ നന്നായി മിക്സ് ചെയ്തെടുക്കുക. കപ്പ് വെള്ളം കൂടി ചേർത്ത് നന്നായി യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിത് അടച്ച് വിസിലടിപ്പിക്കാം. കുക്കറിൽ 4 വിസിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്യാം. ചിക്കൻ അപ്പോൾ കുക്കായിട്ടുണ്ടാകും. കുക്കർ 4 വിസിൽ വന്നതിന് ശേഷം എയറൊക്കെ പോയതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. കറി ഇവിടെ നന്നായി റെഡി ആയിട്ടുണ്ട്. വെന്ത് വന്നിട്ടുണ്ട്. ചിക്കൻ്റെ പീസൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് അടച്ച് വെക്കാം. കറിയുടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കറിയുടെ റെഡി ആയിട്ടുണ്ട്. അപ്പത്തിൻ്റെ കൂടെ, പത്തിരിയുടെ കൂടെ, നൂലപ്പത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്താൽ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇനി പുതിയ റെസിപ്പിയുമായി കാണാം. അതുവരേക്കും ബൈ.